എന്തിനാണ് മോനെ വെറുതെ പേടിക്കുന്നത്? അമ്മേ, അച്ഛൻ ഇപ്പൊ ഇങ്ങനെ വരൂലേ? അച്ഛൻ വന്നോട്ടെ. അതല്ല അമ്മേ, അച്ഛൻ വന്നാ ഉടൻ തന്നെ എന്റെ അടുത്ത് പാഠം ഉറക്കെ വായിക്കാൻ പറയില്ലേ? പാഠം ഉറക്കെ വായിക്കുന്നത് നല്ലല്ലേടാ മോനെ. അതൊക്കെ നല്ലത് തന്നെ, പക്ഷേ ഇന്ന് വായിക്കേണ്ടത് പാഠം ഏഴാണ്. അതിനെന്താ? ഈ പാഠം ഏഴെന്ന് പറയുന്നത് കുറുക്കനെ കുറിച്ചുള്ള പാഠമാണ്. അതിനെന്താടാ മോനെ? ഈ അമ്മയുടെ കാര്യം അമ്മയ്ക്ക് അറിഞ്ഞൂടെ? കുറുക്കൻ എന്നുള്ളത് അച്ഛന്റെ ഇരട്ട പേരല്ലേ? അത് ഉറക്കെ വായിച്ച അച്ഛനെ കൊല്ലൂല്ലേ? അയ്യോ, നിന്നെ മാത്രമല്ല മോനെ, എന്നെയും കൊല്ലും. ഈ സർക്കാർ ഉണ്ടാക്കി വെക്കുന്ന ഓരോ കുതന്ത്രങ്ങള്. ഈ നാട്ടിൽ വേറെ ഏതെല്ലാം മൃഗങ്ങളുണ്ട്? പട്ടി, പൂച്ച, എരുമ, കോഴി, ഇതൊക്കെ ഇല്ലേ? എന്റെ മോനെ കൊല്ലാനായിട്ട് ഈ കുറുക്കൻ തന്നെ വേണോ? അമ്മേ, എന്തിനാ അമ്മേ അച്ഛനെ എല്ലാരും കുറുക്കാ കുറുക്കാ എന്ന് വിളിക്കുന്നത്? എടാ മോനെ, അതൊരു രഹസ്യമാണ്. എന്നിട്ട് എല്ലാരും പരസ്യമായിട്ടാണല്ലോ വിളിക്കുന്നത്. ആ, അതങ്ങനെ വിളിച്ച് വിളിച്ച് പരസ്യമായി പോയി. വിളിക്കുന്നതിന്റെ കാരണം അമ്മ പറഞ്ഞില്ല. അതേ, നിന്റെ അച്ഛൻ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുൻപ് കോഴിമോഷണായിരുന്നു ജോലി. അയ്യേ, നിന്റെ അച്ഛന് മാത്രല്ല, അച്ഛനും അച്ഛന്റെ അച്ഛനും അവരുടെ അച്ഛനും അച്ഛന്റെ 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 അച്ഛനും അങ്ങനെ പരമ്പരാഗതമായി കോഴിമോഷ്ടാക്കളായിരുന്നു കുടുംബം മുഴുവനും. ആടാ, അപ്പൊ വലുതാവുമ്പോ എനിക്കും കോഴിക്കള്ളനാവേണ്ടി വരുമോ? അതല്ലേടാ മോനെ, നീ വലുതാവണ്ട വലുതാവണ്ടെന്ന് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്. അത് ശരി, അതാണ് ഞാൻ ഇങ്ങനെ വലുതായിട്ടും ചെറുതായിരിക്കുന്നല്ലേ. ആടാ മോനെ, എന്റെ പ്രാർത്ഥനയുടെ ബലം. എന്നിട്ട് എന്തായി? എന്നിട്ട് അങ്ങനെ ദിവസം തിങ്ങി പതുങ്ങി വന്നപ്പോൾ ഞാൻ കയ്യോടെ പിടികൂടി. ആ പിടുത്തം പിന്നെ ഇതുവരെ വിട്ടിട്ടില്ലടാ മോനെ. അമ്മയാണ് ഈ കുഴപ്പത്തിനെല്ലാം കാരണം അല്ലേ? അതെന്താടാ? അമ്മ അന്ന് ആ പിടി വിട്ടിരുന്നെങ്കിൽ ഇന്ന് എന്നെ ആൾക്കാര് കുറുക്കന്റെ മോനെ കുറുക്കന്റെ മോനെ എന്ന് വിളിക്കായിരുന്നോ? അയ്യോ, ഒന്ന് പതുക്കെ പറയടാ, അത് കേട്ട് വന്നാ മതി, എന്നെ ഇരുത്തി പൊറപ്പിക്കില്ല. ആ ഒരു ദിവസം കുറുക്ക വിളിച്ചു പോയി, വന്നിട്ടില്ല. അതൊക്കെ ആലോചിക്കുമ്പോഴേ എനിക്ക് പേടിയാവുന്ന. ഈ പാഠം ഞാൻ ഇന്ന് എങ്ങനെ ഉറക്കം വായിക്കും? മോനാന്ന് വായിക്ക. രാത്രി ആവുന്നു, ആവുന്നു, പട്ടികൾ മോങ്ങുന്നു, കുറുക്കൻ കൂവുന്നു. അയ്യോ വേണ്ട മോനെ, വായിക്കണ്ട. ഇപ്പോഴേ അമ്മയ്ക്ക് പേടിയാണെങ്കിൽ ഇനി ഇവിടെ ഇവിടെ എല്ലാം കുറുക്കൻ കിടപ്പുണ്ടെന്ന് അറിയാമോ? ഞാൻ ഇതെങ്ങനെ വായിക്കും? എന്താ ചെയ്യാ? ഒരു കാര്യം ചെയ്യ മോൻ, കുറുക്കനെ അങ്ങ് വിഴുങ്ങ്. അയ്യോ, ഞാൻ തത്തുമല്ലേ അമ്മേ. എടാ കുറുക്കന്റെ മോനെ, കുറുക്കനെ വിഴുങ്ങാനല്ലേ പറഞ്ഞേ? ആ പാഠത്തിൽ കുറുക്കൻ എന്ന വാക്ക് വരുമ്പോ അതങ്ങ് വിഴുങ്ങി ബാക്കി അങ്ങ് വായിക്ക. അപ്പൊ അച്ഛൻ പറയുന്ന പോലെ അല്ല, അമ്മയ്ക്ക് ബുദ്ധിയുണ്ടല്ലേ, എനിക്കും ബുദ്ധിയുണ്ടല്ലേ. അവൻ എന്താ വിളിച്ചെന്ന് ചോദിച്ചു. എന്താ വിളിച്ചത്? അവൻ എന്താ വിളിച്ചെന്ന് ചോദിച്ചു. ഞാനൊന്നും വിളിച്ചില്ല ചേച്ചി. ചോദിക്കും, അവനോട് ചോദിക്കും. എന്താ മോനെ വിളിച്ചത്? എന്റെ പൊന്നു ചേച്ചി, ഞാൻ എന്റെ കൂട്ടുകാരന്റെ വീട്ടിലേക്ക് പോകാനുള്ള വഴി ചോദിച്ചു. അയ്യോ, കൂട്ടുകാരന്റെ വീട്ടിലേക്ക് പോകാനുള്ള വഴി വെച്ചിട്ടാണോ നിങ്ങൾ ഇങ്ങനെ തുള്ളി? എന്താ വിളിച്ചേ ചേച്ചി? എന്റെ നാട് ഇവിടെയല്ല, ഞാൻ പരിചയമില്ലാത്തതുകൊണ്ട് ഇദ്ദേഹത്തെ കണ്ടപ്പോ ഞാൻ എന്റെ കൂട്ടുകാരന്റെ വീട്ടിലേക്ക് പോകാനുള്ള വഴി മാത്രമേ ചോദിച്ചുള്ളൂ. അയ്യോ, ഈ മനുഷ്യൻ എന്തായി പോയി? അവൻ എന്താ വിളിച്ചേ? നീ വിളിച്ചേ ചേച്ചി? ഞാൻ പറയുന്നത് ഞാൻ എന്റെ കൂട്ടുകാരന്റെ വീട്ടിലേക്ക് പോകാനുള്ള വഴിയെ ചോദിച്ചോളൂ, വേറെ ചോദിച്ചില്ല. എന്റെ നാട് ഇവിടെ, എന്റെ നാട് തൃശ്ശൂരാണ്. ഞാൻ കൂർക്കഞ്ചേരിക്ക് പോകാനുള്ള കുറുക്ക് വഴി ചോദിച്ചു. ഇത് അയ്യോ ചേട്ടന്, ഇത്രയും ബഹുമാനമായിട്ടാണ് ഈ നാട്ടുകാർ കാണുന്നത് ഞാനിപ്പോഴും. സോറി ചേട്ടാ, ഇനി ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവില്ല ചേട്ടാ. വിളങ്ങരുത്. മാപ്പോറാ പറഞ്ഞാ മതിയോ? കെട്ടിപ്പിടിച്ച് മാപ്പോറടാ. കെട്ടിപ്പിടിച്ചോ? കെട്ടിപ്പിടിച്ച് മാപ്പോറടാ. നീ മാപ്പ പറയണ്ട, ഒന്നും പറയണ്ട, നീ പൊക്കോ. മാപ്പ പറയണ്ട. വേണ്ട വേണ്ട. എന്നാലും അങ്ങനെ ഞാൻ പോവില്ല ചേട്ടൻ. നീ മോഹം കണ്ടാറേ എന്നോട് പണക്കാ. ഇങ്ങനെ ഞാൻ പോവില്ല ചേട്ടന്റെ മുഖത്ത് അച്ചിരി വരണം. ഒന്നില്ലോ? ഇല്ല. ആ ശരി. അതേടി, നമുക്കൊരു മോളുണ്ടെങ്കി അവന് കെട്ടിച്ചു കൊടുക്കായിരുന്നു അല്ലേ? ഓടാ കുറുക്ക. How many times?
പരീക്ഷയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ചോദ്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ചോദ്യങ്ങളൊക്കെ നല്ല എളുപ്പമായിരുന്നു അച്ഛാ. അപ്പോ ഇത്തവണ നീ ജയിക്കും അല്ലേ? അത് സംശയ. എന്താ, ചോദ്യങ്ങളൊക്കെ എളുപ്പമായിരുന്നെങ്കിലും ഉത്തരങ്ങളെല്ലാം വളരെ പ്രയാസമായിരുന്നു. അയ്യോ, അപ്പൊ പോയല്ലടാ മോനെ. എന്തായിരുന്നു നിന്റെ ചോദ്യം അവിടുത്തെ? പിന്നെ അച്ഛാ, ആദ്യത്തെ ചോദ്യം, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആര്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആര്? നീ എന്തെഴുതി? കെ കരുണാകരൻ. ഓ എടാ കഴുതേ, കെ കരുണാകരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി അല്ലേ? അപ്പൊ എന്റെ തെറ്റല്ലല്ലോ, അവരുടെ തെറ്റല്ലേ? അതെന്ത് തെറ്റ്? കേരള മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചിരുന്നെങ്കിൽ എന്റെ ഉത്തരം ശരിയാവുമായിരുന്നല്ലോ. എന്തേ, നീ പിന്നെ പിന്നെ എന്താ പഠിച്ചത്? ഇന്നലെ നമ്മള് പാഠം 6 പഠിച്ചു. ഇന്നിപ്പോ എന്താ പഠിക്കേണ്ടത്? ഇന്ന് പിന്നെ അടുത്ത പാഠം, പാഠം 8 പഠിക്കണം. അടുത്ത പാഠം 6 കഴിഞ്ഞ പിന്നെ എന്താ? പാഠം 6 കഴിഞ്ഞ പാഠം 8 അല്ലേ അച്ഛാ? അപ്പൊ 7-ാമത്തെ പാഠം വല്ല കല്യാണത്തിന്? അതെ, അത് പരീക്ഷയ്ക്ക് വരില്ലെന്ന് പറഞ്ഞാ. എന്താ ടീച്ചർ, അത് 7-ാം പാഠം വസൂരിദീനം പിടിച്ചെടുക്കുക. അതുകൊണ്ടല്ല, 7-ാം പാഠത്തിന് പരീക്ഷയ്ക്ക് ചോദ്യം വരില്ല, അതുകൊണ്ട് അത് പഠിച്ച് തല പുണ്ണാക്കണ്ടെന്ന് ടീച്ചർ പറഞ്ഞു. തല പുണ്ണാക്കിയാലും വലിയ കുഴപ്പമൊന്നുമില്ലടാ, നിന്റെ തലയിൽ ഇപ്പൊ തന്നെ പിണ്ണാക്കല്ലേ, കുറച്ചും കൂടി പിണ്ണാക്ക് കയറി കഴിഞ്ഞിട്ട് ഭാരം കൂടുതലല്ലേ. ഒന്നുമില്ല, 7-ാം പാഠം വായിക്കി. അത് അത് പരിയില്ലല്ലോ അച്ഛാ, വെറുതെ. 7-ാം പാഠം വായിക്കാൻ ഞാനാ പറഞ്ഞേ. അയ്യോ, പാഠം 7. പാഠം 7. രാത്രി ആകുന്നു. പട്ടികൾ മൂങ്ങുന്നു. അമ്മ, എനിക്കിപ്പോ ചോറ് വേണ്ട കേട്ടോ, പിന്നെ മതി. ചോറിന്റെ കാര്യമല്ല ഇവിടെ ഞാൻ പറഞ്ഞത്. അച്ഛൻ പറയാറില്ലേ, പഠിച്ചിട്ട് ചോറുണ്ടാ മതി, ഇല്ലെങ്കിൽ ഞാൻ ഉറങ്ങിപ്പോവെന്ന്. എന്റേത് ഇപ്പൊ അത് വല്ല പ്രശ്നം? പാഠം 7 വായിക്കാനാ പറഞ്ഞേ. പാഠം 7 വായിക്കാൻ പോണേ. ആ വായിക്ക്. ചോറ് പിന്നെ മതി. ഇത് എടാ, പാഠം 7 വായിക്കാൻ. രാത്രി ആകുന്നു. പാഠം 7. രാത്രി ആവുമ്പോഴാ പാഠം 7 ആവണത്. ഞാൻ ഒന്നേന്ന് വായിച്ചത്. അപ്പൊ ഒന്നേന്ന് ആദ്യം വായിക്കാൻ പറഞ്ഞിട്ട് കിട്ടന്റെ കയ്യിൽ നിന്ന്. പാഠം 7. രാത്രി ആവുന്നു. അച്ഛാ, ക്ലാസ് മുറിയിൽ എഴുതി വെച്ചിരുന്നു, അംബുജൻ ടീച്ചർ പ്ലസ് വാസുദേവ മാഷെന്ന്. എന്നിട്ട് ഞാനത് മാച്ചു കളഞ്ഞച്ചാ. നന്നായി മോനെ, അങ്ങനത്തെ എപ്പോഴും മാക്കണം, അതാണ് ഗുരുഭക്തി. അച്ഛനെന്ന് ഈ നിലയിലായതും അത് തന്നെയാണ് അതിന്റെ കാര്യം. എന്നിട്ട് ഞാനത് സ്കൂളിന്റെ മതിലിന്മേൽ വലിയ അക്ഷരത്തില് അംബുജൻ ടീച്ചർ പ്ലസ് വാസുദേവ മാഷെന്ന് എഴുതി വെച്ചു. അതെന്തിനാടാ നീ അങ്ങനെ എഴുതി? അച്ഛാ, എന്റെ ക്ലാസ് മുറിയിലെ ബ്ലാക്ക് ബോർഡിലാണെങ്കിൽ നമ്മുടെ കുട്ടികൾ മാത്രമല്ലേ കാണൂ, ഇതാവുമ്പോ നാട്ടുകാരും സ്കൂൾ ടീച്ചേഴ്സ് ഹെഡ്മിസ്ട്രസ്സും എല്ലാം കാണുമല്ലോ. മനസ്സിലായി. പാഠം വായിക്കി. അച്ഛാ, ഈ അംബുജൻ ടീച്ചറിനെ ആരെന്ന് ചോദിച്ചില്ലല്ലോ അച്ഛൻ. ചുരുണ്ട മുടിയായിട്ട് ഞെളിഞ്ഞു നടക്കണ ആ സ്ത്രീ അല്ലേ? അതല്ല, പിന്നെ ഞെളിഞ്ഞ മുടിയായിട്ട് ചുരുണ്ട നടക്കണ ഒരു ടീച്ചർ. അച്ഛൻ അറിയാ അച്ഛാ, അച്ഛൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ ആലോചിച്ചത് എനിക്ക് പിടിയും കിട്ടണില്ലടാ. അച്ഛാ, അച്ഛൻ ഇന്നാളെ മുട്ടായി വാങ്ങിക്കാനായിട്ട് കടയിൽ നിന്ന് വിളിച്ചോണ്ട് പോയില്ലേ? അപ്പൊ അതുവഴി ഒരു ടീച്ചർ ഇങ്ങനെ പോയപ്പോ അച്ഛൻ നോക്കി നിക്കുന്ന കണ്ടിട്ട് കടയിലെ രാവണി ചേട്ടൻ ചോദിച്ചില്ലേ, എന്തിനാ ഭാർഗവ ഇങ്ങനെ നോക്കി വായിൽ വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കുന്നത് ചോദിച്ചില്ലേ? പാഠം 7. രാത്രി ആവുന്നു. പിന്നെ അച്ഛാ, അംബുജൻ ടീച്ചർ എപ്പോഴും അച്ഛനെ പറ്റി ചോദിക്കും. എന്നെ പറ്റി ചോദിക്കോ? എന്നും ചോദിക്കോ? എന്നും കൂടെ കൂടെ ചോദിക്കോ അച്ഛാ. കുട്ടിക്കാലത്തെ അവൾക്ക് കണ്ണുള്ളതാ. എന്താ എന്നെ പറ്റി ഞാൻ ചോദിക്കാറ്? എന്റെ അടുത്ത് ചോദിക്കും, നീ ഏത് കഴുതയടാ മോനാന്ന്. പാഠം വായിക്കണം. പാഠം 7. രാത്രി ആവുന്നു. പട്ടികൾ മൂങ്ങുന്നു. കൂവുന്നു. അതിന്റെ ഇടയിൽ ഇപ്പൊ കിട്ടുന്ന ഏത് തെണ്ടിയാണ് കൂവണേന്ന് ചോദിച്ചത്? ഇല്ല, ഞാൻ വായിച്ചോട്ടെ. അച്ഛാ, പാഠം പിന്നെ പട്ടികൾ പിന്നെ രാത്രി ഞാൻ വായിക്കും. അച്ഛാ, ഫീസ് നാളെയാണ് കൊടുക്കുന്നത്? ഫീസ് എന്റെ കയ്യിലുണ്ട്. നാളെ തരണേ. നാളെ തരാം. നീ പാഠം വായിക്കി. അച്ഛാ, എന്നെ തല്ലുന്ന അല്ല എന്റെ ദൈവം, എനിക്ക് ഒന്നിന് പോണം. അത് ശരി, അപ്പൊ നീ ഒന്നിന് പോണ്ട, നീ പാഠം വായിക്കി. പിന്നെ രാത്രി ആവുന്നു. പട്ടികൾ മൂങ്ങുന്നു. പാഠം 7. അഹോ,
പാഠം ഏഴാണെന്ന് എനിക്ക് മനസ്സിലായി. രാത്രി ആവണമെന്ന് മനസ്സിൽ, രാത്രി സാധാരണ ആവാറുണ്ടല്ലോ, പട്ടികൾ മുങ്ങാറുണ്ടല്ലോ അല്ലേ. പിന്നെ ഏത് പാഠം ഏഴ് രാത്രി ആവുന്നു പട്ടികൾ മുങ്ങുന്നു എനിക്ക് പനി പോലെ കൂവുന്നു. ഏത് തെണ്ടിയാണ് കൂവിയെന്ന ചോദിച്ച ഞാൻ. രാത്രി ആവുന്നു, പട്ടികൾ മോങ്ങുന്നു, പിന്നെ കൂവുന്നു. എടാ ആരടാ കൂവിയത്? കൂവിയത് ആരാണ് കാണിക്കില്ലേ? എന്നെ തല്ലിയാ ഞാൻ വായിക്കും, ഞാൻ വായിക്കും എന്ത് സംഭവിച്ചാലും ഞാൻ വായിക്കും. രാത്രി ആവുന്നു, പട്ടികൾ മോങ്ങും.